ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ മാളയിലുള്ള സൈറ്റിലെ ഫൗണ്ടേഷൻ്റെ വർക്ക് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ബെൽറ്റ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ ഇതിന് എത്രയായി കോസ്റ്റ് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്ന് സൈറ്റ് ക്ലിയറിംഗ് ആണ്. സൈറ്റ് ആ ഒരു ലെവലില്ലാത്ത രീതിയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈറ്റ് ക്ലിയറിംഗ് ഉണ്ടായിരുന്നു. പിന്നെ എർത്ത് വർക്ക് ഒരു 2 അടി മുതൽ 3 അടി വരെയാണ് ഇതിൻ്റെ ഒരു ആവറേജ് എർത്ത് നമ്മൾ മണ്ണെടുത്തത്. ഒരു ഹാർഡ് സർഫസ് കിട്ടാനായിട്ടൊരു 3 അടി വരെ നമുക്ക് കുഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് അതിൽ നമ്മൾ കരിങ്കല്ല് വെച്ച് കേട്ടാണ് ചെയ്തത്. പിന്നീട് മുകളിലേക്ക് ബേസ്മെന്റ് വന്നത്. അതിന് മുകളിലാണ് ബെൽറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എത്ര ചിലവായിട്ടുണ്ട് ഈ സൈറ്റിൽ എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. 1600 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത്. അതിൽ 1100 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് സൈറ്റ് ക്ലിയറിങ്, എർത്ത് വർക്ക് കാര്യങ്ങളാണ്. രണ്ടാമത്തത് RR മെസൻട്രി ആണ്. പിന്നെ ചെയ്തിട്ടുള്ളത് ബെൽറ്റ്, അതിനുശേഷം മണ്ണ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സൈറ്റിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേത് നമ്മുടെ സൈറ്റ് ക്ലിയറിങ്ങും അതുപോലെ എർത്ത് വർക്കും ഒക്കെ ചെയ്യാനായിട്ട് 10,000 രൂപയാണ് നമുക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത്. അടുത്തത് RR മെസൻട്രി ആണ്. അപ്പോൾ അതിൽ നമുക്കിവിടെ 1,28,000 രൂപയുടെ കരിങ്കല്ലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ലേബർ വന്നിട്ട് 51,000 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള സിമെൻറ്റ്, എംസാൻഡ് കാര്യങ്ങൾ ബെൽറ്റിലാണ് നമ്മൾ ആഡ് ചെയ്ത് പറയുന്നത്. ബെൽറ്റിന് നമുക്ക് മെറ്റീരിയൽസിൻ്റെ ആകെ ചിലവ് വന്നിട്ടുള്ളത് 45,000 രൂപയാണ്. അത് എംസാൻഡ്, സിമെൻറ്റ്, സ്റ്റീല്, മെറ്റൽ കാര്യങ്ങളാണ്. 45,000 രൂപ വന്നിട്ടുണ്ട്. ബെൽറ്റ് വാർക്കാനായിട്ടുള്ള ലേബർ കോസ്റ്റ് 25,000 രൂപയാണ് ആയിട്ടുള്ളത്. അടുത്തതിലുള്ളത് മണ്ണ് ഫില്ല് ചെയ്യാനായിട്ടും അതുപോലെ അതിൻ്റെ ലേബറുമാണ്. അതിൽ 62,000 രൂപയാണ് നമുക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ആകെ വന്നിട്ടുള്ളത് 3,21,000 രൂപയാണ് ഇതുവരെ ചെയ്തിട്ടുള്ള വർക്കിന് ചിലവ് വന്നിട്ടുള്ളത്.